പുലരി, സന്ധ്യ, നിലാവ്, നക്ഷത്രങ്ങൾ, ഇങ്ങനെ പ്രകൃതി നമുക്കായി ഒരുക്കിയ സുന്ദര കാഴ്ചകൾ ഏറെയാണ്. ജീവിതത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ ഊർജം പകരുന്നത് പ്രകൃതിയുടെ ഈ സൗന്ദര്യമാണ്. പ്രകൃതി നമുക്കായി ഒരുക്കിയ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ ജീവിതം മനോഹരമാകും എന്ന ആശയം പകരുകയാണ് സൗന്ദര്യലഹരി എന്ന കവിതയിൽ ചങ്ങമ്പുഴ. പച്ചിലച്ചാർത്തിൻ പഴുതിങ്കലൂടതാ കാൺമു പശ്ചിമാമ്പരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ. ഇത്തരം സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങി ഇട്ടെത്ര കാലമായെന്നാൽ ഇനിയും തീർന്നില്ലല്ലോ. മരങ്ങൾക്കിടയിലൂടെ സന്ധ്യാകാശത്തിന്റെ ചുവപ്പ് കാണുന്ന കവി പനിനീർ പൂന്തോട്ടങ്ങൾ എന്നാണ് ആ കാഴ്ചയെക്കുറിച്ച് പറയുന്നത്. പ്രകൃതിയിലെ ഇത്തരം സൗന്ദര്യം നുകരാൻ തുടങ്ങിയിട്ട് വളരെ കാലമായെങ്കിലും ഇപ്പോഴും ആ ഭംഗിക്ക് ഒരു കുറവും വന്നിട്ടില്ല എന്ന കാര്യം കവിയെ അത്ഭുതപ്പെടുത്തുന്നു. ഓരോരോ ദിവസവും അത്യനർഹമായിടും ചാരുതയൊന്നീ ലോകഗോളത്തെ പുതുക്കുന്നു, അല്ലെങ്കിൽ പ്രാപഞ്ചിക ജീവിതത്തിനെ നമ്മളെല്ലാരും ഇതിനു മുമ്പേ വെറുത്തു കഴിഞ്ഞേനെ. പ്രപഞ്ചത്തെ ദിവസവും പുതുമയുള്ളതാക്കുന്നത് പ്രകൃതിയിലെ വിലമതിക്കാനാവാത്ത പുതുമയുള്ള സൗന്ദര്യമാണ്. ഈ പുതുമ ഇല്ലായിരുന്നെങ്കിൽ ദിനംതോറും ഒരേ കാഴ്ചകൾ തന്നെ കണ്ട് ജീവിതത്തെ പണ്ടേ വെറുത്തുപോയേനെ എന്ന് കവി ചിന്തിക്കുന്നു. പൂർവതിൻ മുഖത്തിങ്കൽ സിന്ദൂരപൂരം പൂശി പൂവിനെ ചിരിപ്പിച്ചു വന്നെത്തും പുലരിയും. മുല്ലമുട്ടുകൾ വാരി വാനിങ്കൽ വിതറിക്കൊണ്ടുല്ലാസഭരിതയായണയും സന്ധ്യാശ്രീയും. വാനിലുല്ലസിച്ചിടും വാർമതിയൊഴുക്കുന്ന പൂനിലാവിങ്കൽ കുളിച്ചെത്തിടും രജനിയും. എന്തിനി പ്രകൃതിയിൽ സൗന്ദര്യമയമായുള്ളെന്തും ഹാ ജീവിതത്തെ മധുരിപ്പിച്ചിടുന്നു. പ്രഭാതത്തിൽ കിഴക്കുതിക്കിലെങ്ങും ചുവപ്പു നിറം വ്യാപിക്കുന്നത്, സൂര്യൻ ഉദിച്ചുയരുമ്പോൾ പുഞ്ചിരി പൊഴിക്കുന്നത് പോലെ പൂക്കൾ വിടരുന്നത്, നക്ഷത്രങ്ങളാകുന്ന മുല്ലമുട്ടുകൾ ആകാശവീതിയിൽ വാരിയണഞ്ഞ് സന്ധ്യ വന്നെത്തുന്നത്, പൂർണ്ണചന്ദ്രൻ പരത്തുന്ന പൂനിലാവിൽ കുളിച്ച് രാത്രി വന്നെത്തുന്നത് തുടങ്ങി പ്രകൃതിയിൽ സുന്ദരമായുള്ള എല്ലാ കാഴ്ചകളും ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നു. കുളിർത്ത മണിത്തന്നൽ സൗരഭോന്മാദം പൂണ്ടു തളർത്ത തരുക്കളെ തഴുകിത്തളരവേ. അന്തരംഗാന്തരത്തിൽ അമ്പരാന്തത്തെ ഏന്തി തൻ തിരകളാൽ താളം പിടിച്ചു പാടിപ്പാടി. പാറക്കെട്ടുകൾ തോറും പളുങ്കുമണി ചിന്നി ആരണ്യ പൂഞ്ചോലകൾ ആമന്ദമൊഴുകവേ. മരന്തം തുളുമ്പുന്ന മലരിൻ ചുറ്റും കൂടി മുരളും തേനീച്ചകൾ പറന്നു കളിക്കവേ. വല്ലികാനടികൾ നൽ പല്ലവാകുലമായ ചില്ലക്കൈകളാട്ടി നർത്തനം ചെയ്തിടവേ. അറിയാതവരോടുകൂടി നമ്മളും മേതോ പരമാനന്ദ പ്രവാഹത്തിങ്കൽ മുഴുകുന്നു. പൂക്കളുടെ മണവുമായി എത്തുന്ന കുളിരുള്ള ഇളങ്കാറ്റ് തളിർത്തു നിൽക്കുന്ന സസ്യലതാദികളെ തഴുകി കടന്നുപോകുന്നു. തെളിഞ്ഞ വെള്ളത്തിൽ ആകാശത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് തിരകളാകുന്ന കൈകളാൽ താളം പിടിച്ച് പാട്ടുപാടി പാറക്കെട്ടുകളിൽ തട്ടി ചിന്നി ചിതറി കാട്ടുചോലകൾ ഒഴുകുന്നു. തേൻ നിറഞ്ഞ പൂക്കൾക്കു ചുറ്റും മുരണ്ടുകൊണ്ട് തേനീച്ചകൾ പറന്നു കളിക്കുന്നു. വള്ളിച്ചെടികൾ തങ്ങളുടെ ചില്ല കൈകളാട്ടി നൃത്തം ചെയ്യുന്നു. അവരെല്ലാം ആനന്ദലഹരിയിലാണ്. അവരോടൊപ്പം ഈ പ്രപഞ്ച സൗന്ദര്യം നുകരുമ്പോൾ നമ്മളും അറിയാതെ പരമാനന്ദത്തിൽ ലയിച്ചു പോകും. ഈ വിധം മനോഹര വസ്തുക്കളെല്ലാം നമ്മെ ജീവിക്കൂ ജീവിക്കൂ എന്നുദ്ബോധിപ്പിക്കുന്നു നിത്യം. മനോഹരമായ ഈ പ്രപഞ്ച കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരാത്തതാണ്. ഈ മനോഹര കാഴ്ചകളാണ് ജീവിക്കാൻ ഓരോ നിമിഷവും നമുക്ക് പ്രചോദനമാകുന്നത് എന്നാണ് കവി പറയുന്നത്.